Skylanes, lightweight and eco-friendly roofing solutions. നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ വയനാട് പുൽപ്പള്ളി എന്ന സ്ഥലത്താണ്. ഇലക്ട്രീഷ്യനാണ്. 6 വർഷമായി പോൾട്രി ഫാം ചെയ്യുന്നു. പുതിയ ഫാമിന് വേണ്ടി ഉപയോഗിച്ചത് സ്കൈലൈൻ റൂഫിംഗ് ഷീറ്റാണ്. ഈ പുതിയ ഫാം പണിത് 4000 സ്ക്വയർ ഫീറ്റിലാണ്. അതിൻ്റെ നീളം 150 അടി നീളവും 26 അടി വീതിയുമാണ് ഉള്ളത്. ഈ സ്കൈലൈൻ ഷീറ്റിൻ്റെ ഗുണങ്ങൾ: മഴക്കാലത്ത് സൗണ്ട് തീരെ കുറവായിരിക്കും, വേനൽക്കാലത്ത് ചൂട് തീരെ കുറവായിരിക്കും. എന്നാൽ മറ്റു ഷീറ്റുകളിൽ വേനൽക്കാലത്ത് ചൂട് ഭയങ്കര കൂടുതലും മഴക്കാലത്ത് ഭയങ്കര സൗണ്ടുമായിരിക്കും. ഈ പ്രശ്നങ്ങളാൽ കോഴികളുടെ തൂക്കം കുറഞ്ഞ് മോർട്ടാലിറ്റി സംഭവിക്കുന്നു. പക്ഷേ സ്കൈലൈൻ ഷീറ്റുകളിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഈ സ്കൈലൈൻ ഷീറ്റിന് വെയിറ്റ് തീരെ കുറവാണ്. അതിനാൽ സ്ട്രക്ചർ വർക്കിന് കോസ്റ്റ് തീരെ കുറച്ച് മതി. എന്നാൽ മറ്റ് ഷീറ്റുകൾക്ക് വെയിറ്റ് കൂടുതലായതിനാൽ സ്ട്രക്ചർ വർക്ക് ഡബിൾ ആയിരിക്കും. ഫാമിന് പുറത്ത് ചൂട് കൂടുതലാണെങ്കിലും ഫാമിനുള്ളിൽ ലോ ലെവൽ ചൂട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാൽ കോഴിക്ക് നല്ല വളർച്ച ലഭിക്കുന്നു. അതുപോലെ നല്ല FTR ലഭിക്കുന്നു. അതുമൂലം നമുക്ക് നല്ല ലാഭം ലഭിക്കുന്നു. ഈ വർഷം 6 ബാച്ച് കോഴിയെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതിൽ ഒരു കോഴിയുടെ ആവറേജ് വെയിറ്റ് 2.5 ആൻഡ് 2.6 നമുക്ക് ലഭിച്ചു. Skylanes, lightweight and eco-friendly roofing solutions, an Indian make.